പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിലൂടെ സംരക്ഷിക്കുന്ന അങ്ങാടിപ്പുറം അൽപ്പാക്കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. 55 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി പൂർത്തീകരണം. വെള്ളം വറ്റിച്ച് ചേറ് നീക്കുന്ന പ്രവൃത്തിക്കാണ് തുടക്കമായിരിക്കുന്നത്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിലൂടെ സംരക്ഷിക്കുന്ന അങ്ങാടിപ്പുറം അൽപ്പാക്കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി. വെള്ളം വറ്റിച്ച് ചേറ് നീക്കുന്ന പ്രവർത്തികളാണിപ്പോൾ പുരോഗമിക്കുന്നത്. 55 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി പൂർത്തീകരണം. വെള്ളം വറ്റിച്ച് ചെളിയും ചേറും നീക്കി ശുദ്ധീകരിച്ച് ചുറ്റുപടവുകൾ നിർമ്മിച്ച് മനോഹരമാക്കി സംരക്ഷിക്കും. കഴിഞ്ഞ ഒക്ടോബറിൽ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന MK മുസ്തഫ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചെങ്കിലും വേനൽ മഴയെ തുടർന്ന് കുളം വറ്റിക്കേണ്ട പ്രവർത്തനങ്ങൾ നടക്കാതെ നീണ്ടുപോയി. വെള്ളമിറങ്ങാനായി ഈ വേനൽ വരെ കാത്തിരിക്കേണ്ടി വന്നു. അൽപ്പാക്കുളം നവീകരണം എന്ന് പറയുന്നത് ഈ പ്രദേശത്തുകാരുടെ ദീർഘകാലമായിട്ടുള്ള ഒരാവശ്യമാണ്. ഈ അൽപ്പാക്കുളം നവീകരിച്ച് അതിൻ്റേതായ ഭംഗി നിലനിർത്തിക്കൊണ്ട് സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ഈ പ്രദേശത്തെ അയൽവാസികളുടെയും ഭക്തജനങ്ങളുടെയും ഒക്കെ ദീർഘകാലത്തെ ഒരു ആവശ്യമായിട്ടാണ്. ആ ആവശ്യം ഉയർന്നു നിൽക്കുമ്പോൾ തന്നെ PMKSY എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്. PMSKY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരും വിഹിതമെടുത്തുകൊണ്ടാണ് ആ പദ്ധതി നടപ്പാക്കുന്നത്. കാലപ്പഴക്കത്തിനും വിള്ളലുണ്ടാക്കാൻ കഴിയാത്ത വലിയ കരിങ്കൽ കൂർപ്പും നീണ്ട കരിങ്കൽ പടവുകളും സമചതുരാകൃതിയിലുള്ള കുളത്തിന്റെ പ്രത്യേകതയാണ്. കടുത്ത വേനലിലും വറ്റാത്ത അൽപ്പാക്കുളം ഇപ്പോൾ തിരുമാന്താംകുന്ന് ദേവസ്വത്തിന്റെ സംരക്ഷണത്തിലാണ്. എല്ലാ വർഷവും പൂരത്തിന് മുന്നോടിയായി ദേവസ്വം കുളം വൃത്തിയാക്കുന്ന പതിവുണ്ട്. നീ ആരാ കാത്തുക്കുന്നു? അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതിലൊന്നുമില്ലല്ലോ. വേണ്ടതിലധികം ഇതിലുണ്ട്. കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ സമ്മർ കൂൾ ഫിയസ്റ്റ നറുക്കെടുപ്പ് സമ്മാന പദ്ധതിയിലൂടെ നേടൂ കൈനിറയെ സമ്മാനങ്ങൾ. കുടുംബിനി സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ സമ്മർ കൂൾ ഫിയസ്റ്റ. ഷോപ്പിംഗിന് ആനന്ദകരവും ആദായകരവും. കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, കുളപ്പള്ളി, പട്ടാമ്പി, ഷൊർണൂർ.